കർഷകരെല്ലാം ഗവേഷകരായി വളരണമെന്ന് പറയുന്ന ഗവേഷകനായ ഏലം കർഷകനാണ് അടിമാലി കല്ലാർ പാനിക്കുളങ്ങര ജോയി പീറ്റർ. തുടർ വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലാതിരുന്നതുകൊണ്ട് കൃഷിയിൽ ജീവിതം പച്ചപിടിപ്പിച്ചു തുടങ്ങിയ ചെറുപ്പകാലം മറ്റൊരു തൊഴിലിനേക്കാൾ ഏറെ സന്തോഷം നൽകുന്ന ഒന്നായി കൃഷിയെ മനസ്സിൽ സൂക്ഷിക്കുന്ന മാതൃകാ കർഷകൻ. 1959 ആലുവ കുറ്റിപ്പുഴയിൽ നിന്ന് ഇടുക്കിയിലേക്ക് കുടിയേറിയ വർഗീസ് പീറ്ററിൻ്റെ 7 മക്കളിൽ മൂത്തയാളാണ് ജോയി പീറ്റർ. ചെറുപ്പകാലം മുതലേ കൃഷിയിൽ സജീവമായിരുന്നു ഈ ചെറുപ്പക്കാരൻ. നിരവധി പ്രശ്നങ്ങളിലൂടെ ഏലം ഉൽപ്പാദനം കുറയുകയും ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്തപ്പോൾ കർഷകർക്ക് ആശ്വാസമായി എത്തിയ ഏലച്ചെടിയാണ് ഞള്ളാനി. ഞള്ളാനി എന്ന ഏലച്ചെടിയെ വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കുകയും പരിചരിക്കുകയും ചെയ്തില്ലെങ്കിൽ കീടബാധകൾ പെട്ടെന്ന് പിടിപെടാം. ഇതിനെ നേരിടാനും വളർച്ചയും വിളവും ഉറപ്പാക്കാനും കഴിയുന്ന ഏലച്ചെടികൾ കണ്ടെത്തണമെന്ന ജോയി പീറ്ററുടെ ചിന്തയും പരിശ്രമവുമാണ് പാനിക്കുളങ്ങര ഗ്രീൻ ബോൾഡ് നമ്പർ 1 ജനനത്തിന് വഴിതെളിയിച്ചത്. ഇതിന് നാഷണൽ അവാർഡും കിട്ടി. പാനിക്കുളങ്ങര ഏലം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ആദ്യമായിട്ട് വികസിപ്പിച്ചെടുത്ത നമ്പർ 1 എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിനാണ് എനിക്ക് നാഷണൽ അവാർഡ് 2009 കിട്ടിയത്. അതിനുശേഷം നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. 1967 കാലഘട്ടത്തിലാണ് പുരയിടത്തിൽ ഏലകൃഷിക്ക് പിതാവ് തുടക്കമിട്ടത്. പിതാവിനോടൊപ്പം നടന്ന് എല്ലാ കൃഷിരീതികളും പഠിച്ചു. ഏലത്തോട്ടത്തിലെ ഓരോ ഏലത്തിൻ്റെയും പ്രത്യേകതകൾ നിരീക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസങ്ങൾ കടന്നുപോയി. വിളവെടുപ്പ് സമയത്ത് ശ്രദ്ധയിൽപ്പെട്ട ഏതാനും തൈകളെ പ്രത്യേകം നിരീക്ഷിക്കുവാൻ തുടങ്ങി. ആ തൈകളുടെ വിത്തുകൾ ശേഖരിച്ച് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചു. അവയിലും നിരീക്ഷണം. 5 വർഷത്തിലേറെ നടത്തിയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും ഫലമായിട്ടാണ് പുതിയ ഏലം ഇനം രൂപം കൊണ്ടത്. ഇതിൻ്റെ ലീഫ് അതിൽ കുറച്ചുകൂടി ജലാംശം കൂടുതലുള്ളതാണ്. കുറച്ചുകൂടി കട്ടിയുണ്ട്, കുറച്ചുകൂടി വലിപ്പം കൂടുതലുണ്ട്. ഇതിൻ്റെ ചിമ്പാണെങ്കിൽ ഇങ്ങനെ പതുക്കെ സൈഡിലേക്കും കൂടി ചാഞ്ഞ് വളരുന്നൊരു സ്വഭാവമാണ് ഇതിനുള്ളത്. പിന്നെ ഒരു കൊത്തിൽ ഒരു ചരത്തിൽ 30 കൊത്ത് വരെ ഉണ്ടാവും. അതിലൊരു 20-25 കായ ഒരു കൊത്തയിൽ പിടിക്കും, കായ പൊഴിച്ചിലില്ലാതെ. അതുപോലെ തന്നെ മരുന്നുകളുടെ ഉപയോഗം വളരെ കുറവ്. സാധാരണ മട്ടിൽ 15-20 ദിവസമൊക്കെ കൂടുമ്പോൾ മരുന്ന് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ ഇതിനൊരു 40 ദിവസം 45 ദിവസം കൂടുമ്പോൾ നമ്മൾ മരുന്ന് കൊടുത്താൽ മതി. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുള്ള ഒരു വെറൈറ്റിയാണ് പാനിക്കുളങ്ങര ഗ്രീൻ ബോൾഡ് നമ്പർ 1 എന്ന് പറയുന്ന വെറൈറ്റി. ആധുനിക കൃഷിരീതികളിൽ ഓരോ വിളവെടുപ്പ് കഴിയുന്തോറും മണ്ണിൻ്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്. അമിതമായ രാസകീടനാശിനികളുടെ ഉപയോഗത്തിലൂടെ താൽക്കാലികമായ ഉൽപാദന വർധനവാണ് ഉണ്ടാകുന്നത്. മൂലം ചെടികളും മണ്ണും അന്തരീക്ഷവും നശിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ മാത്രമേ കൃഷിയിൽ സ്ഥിരമായ വിജയം ഉറപ്പാക്കാൻ പറ്റുകയുള്ളൂ. 50% തണൽ ആവശ്യമായ സുഗന്ധവിളയാണ് ഏലം. വെയിലേറ്റാൽ വേഗം വാടിക്കരയുന്ന ലോല സസ്യമാണിത്. മണ്ണിലെ വളം കൂടുതലായി വലിച്ചെടുക്കുന്ന ഏലത്തോടൊപ്പം വളരുന്ന പാഴ്ചെടികൾ. ഏലത്തോട്ടത്തിൽ തണലിനായി പ്ലാവ്, തെങ്ങ്, ജാതി, കൊക്കോ, കമുക് തുടങ്ങിയ വൃക്ഷങ്ങളാണ് ഈ കൃഷിയിടത്തിൽ നട്ടിരിക്കുന്നത്. ഇവയിൽ നിന്നുള്ള വിളവ് കാർഷിക വളർച്ചയ്ക്കും നിലനിൽപ്പിനും സഹായകമാണ്. തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്ന ഏലത്തിൻ്റെ നിറവും മണവും ഗുണവും പോകാതെ ഡ്രയറിൽ ഉണക്കിയെടുത്ത് മികച്ച വിലയ്ക്ക് വിൽപ്പന നടത്തുന്ന രീതിയാണ് ജോയി പീറ്റർ പിന്തുടരുന്നത്. ഡ്രയറിൽ ഉണക്കിയെടുക്കുന്ന ഏലക്ക യന്ത്ര സംവിധാനത്തിൽ 4 സൈസായി തരംതിരിക്കുന്നു. 8 mm, 7 mm, 6 mm, സീഡ് എന്നീ തരത്തിലാണ് തരംതിരിക്കുന്നത്. ഇവിടെ ഏലക്ക കഴുകി ഉണക്കുകയാണ് ചെയ്യുന്നത്. കർഷകർക്ക് കഴുകി ഉണക്കി കൊടുക്കുന്നുണ്ട്. 1 കിലോയ്ക്ക് 13 രൂപ വെച്ചാണ് ഇപ്പോൾ ഈടാക്കുന്നത്. കണ്ടെത്തിയ പാനിക്കുളങ്ങര 1 തണൽ വളരെ കുറവ് മതി. തണ്ടുകൾ നേരെ കരുത്തോടെ വളരുന്നു.
മിനുസവും തിളക്കവും പച്ചപ്പുമുള്ള വലിയ കായകൾ നല്ല രീതിയിൽ പരിചരിച്ചാൽ മികച്ച വിളവ് ഉറപ്പാക്കാൻ കഴിയുന്നു. മറ്റ് ഏലച്ചെടികൾക്ക് നൽകുന്നത്ര പരിചരണവും ശുശ്രൂഷകളും ഇതിനാവശ്യമില്ല. ഒരേക്കറിൽ 1000 തൈകൾ നടാം. പരിചരണമനുസരിച്ച് 250 ഗ്രാം മുതൽ 5 കിലോ വരെ ഉണക്ക ഏലം ഒരു ചെടിയിൽ നിന്ന് ലഭിക്കും. ഭൂരിഭാഗം കായ്കളും 8 mm വലിപ്പമുള്ളതാണ്. ഇതിന് മാർക്കറ്റിൽ വില കൂടുതൽ ലഭിക്കും. ഇതിൻ്റെ തൈകൾ സ്പൈസസ് ബോർഡിൻ്റെ വിവിധ ഗവേഷണ കേന്ദ്രങ്ങൾ കൊണ്ടുപോയി അവിടെ നട്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയിട്ടുള്ളതാണ്. പാനികുളങ്ങര ഗ്രീൻ ബോൾഡ് നമ്പർ 1 ശേഷം ഇദ്ദേഹം കണ്ടെത്തിയ പുതിയ ഇനമാണ് പാനികുളങ്ങര ഗ്രീൻ ബോൾഡ് നമ്പർ 2. വീടിനോട് ചേർന്ന് മലയിഞ്ചികൾ നിന്നിരുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന ഏലത്തിന് കുറേയേറെ വ്യത്യാസങ്ങൾ കണ്ടതോടെ അതിനെ പ്രത്യേകം നിരീക്ഷിച്ചു. ഇതിൻ്റെ പഴുത്ത കായ്കൾ പാകി 700 തൈകൾ ഉൽപ്പാദിപ്പിച്ച് നട്ടു. അതിൽ 1-2 തൈകളിൽ കാണപ്പെട്ട പ്രകടമായ മാറ്റം ശ്രദ്ധിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. വേഗത്തിലുള്ള വളർച്ച, ഇലയിൽ ജലാംശം വളരെ കുറവ്, വെയിലിനെ അതിജീവിക്കാൻ കഴിയുന്നു, കായ്കൾക്ക് പച്ചനിറം കൂടുതൽ, നല്ല തിളക്കം, കൂടുതൽ മണം, ഓയിൽ കൂടുതൽ, തണ്ടുകൾക്ക് ബലം കൂടുതൽ തുടങ്ങി നിരവധി ഗുണങ്ങൾ. പക്ഷേ കായകൾക്ക് തൂക്കം കുറവാണ്. മറ്റ് ഏലച്ചെടികളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ കായകൾ ഇതിൽ നിന്നും ലഭിക്കുന്നതുകൊണ്ട് തൂക്കത്തിൻ്റെ കുറവ് പരിഹരിക്കുവാൻ കഴിയും. വെയിൽ കൂടുതലുള്ള പ്രദേശങ്ങൾ കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനമാണ് ഇത്. നമ്പർ 2 എന്ന് പറയുന്ന രണ്ടാമത്തെ വെറൈറ്റിയാണ്. ഇത് ക്രോസ് പോളിനേഷനിൽ കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു വെറൈറ്റിയാണ്. മലയിഞ്ചി എന്ന് പറയുന്ന ഒരു മരുന്നിന് ഉപയോഗിക്കുന്നൊരു ഇതുണ്ട്. അപ്പം അതും ആയിട്ട് ക്രോസ് പോളിനേഷൻ ചെയ്ത് 700 തൈ ഉണ്ടാക്കിയതിൽ ഒരു തൈ മാറി കിട്ടിയത് അതിൽ നിന്നും ഉള്ള ആ വെറൈറ്റിയാണ് ഈ നമ്പർ 2 എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ചിമ്പുകളെല്ലാം ഇങ്ങനെ നേരെ മുകളിലേക്ക് തന്നെ വരുന്നത്. അത് തന്നെയല്ല, ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെയാണ്. ഇതിനകത്ത് ലീഫിൽ ജലാംശം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇടവിളയായിട്ട് കുറച്ച് വെയിലടിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഈ ജാതിയുടെയും ഇതിൻ്റെ മാത്രമുള്ള തണലുള്ളൂ. അതിലും ഇവിടെ നന്നായിട്ട് തന്നെ ഇത് വളരുന്നുണ്ട്. ഇതിൻ്റെ കായ എടുക്കുമ്പോൾ തന്നെ ഇത് സ്മെല്ല് വ്യത്യാസമുണ്ട്. നല്ല ഫ്ലേവറുള്ള ഇനമാണ്. അതുകൊണ്ട് ഇത് ഇടവിളയായിട്ട് കൃഷി ചെയ്യാനായിട്ട് ഉത്തമമായിട്ടുള്ള ഏലം ഇനമാണിത്.